നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല ആളുകൾക്കുമുള്ള ഒരു പ്രയാസമാണ് തൊണ്ടവേദന, അതുപോലെ തന്നെ ശക്തമായ കഫക്കെട്ട്, ചുമ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും. ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിന് പരിഹാരം വീട്ടിൽ കണ്ടെത്താവുന്ന രീതിയിലുള്ള ചില ടിപ്സുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ആദ്യത്തേത്, ചുമയും കഫക്കെട്ടും തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്ത് കച്ചോലം, എല്ലാവർക്കും പരിചയമുള്ളതാണ് കച്ചോലം. കച്ചോലം നന്നായിട്ട് പൊടിച്ച് 1/2 ടീസ്പൂൺ, അതിൽ 1 ടീസ്പൂൺ ശുദ്ധമായ തേൻ ചേർത്ത് ദിവസവും 3 നേരം കഴിക്കുന്നത് ഈ പറഞ്ഞ തൊണ്ടവേദന, കഫക്കെട്ട്, ചുമ എന്നിവ നിഷ്പ്രയാസം മാറ്റിയെടുക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കച്ചോലത്തിൻ്റെ അളവ് കുറയ്ക്കണം. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ 1 നുള്ള് മാത്രമേ ചേർക്കാവുള്ളൂ. അതുപോലെ മറ്റൊരു മാർഗ്ഗമാണ് പനം കൽക്കണ്ടത്തിൽ ചുവന്നുള്ളി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം അതിൽ നിന്ന് ഊറി വരുന്ന നീര് 1 ടീസ്പൂൺ വീതം 2 നേരം കുടിച്ചാൽ ഇതുപോലെ ചുമയും കഫക്കെട്ടും തൊണ്ടവേദനയും നിഷ്പ്രയാസത്തിൽ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.